അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കാരുണ്യത്തിൻ്റെ കടലായി അള്ളാഹു നമുക്ക് നൽകിയ പുന്നാര നബിയേക്കാൾ ത്യാഗം സഹിച്ച മറ്റാരാണുള്ളത്? ജനിക്കും മുമ്പേ പിതാവ് മരണപ്പെട്ടു. 6 വയസ്സായപ്പോൾ പ്രിയമാതാവും വിട പറഞ്ഞു. 8 വയസ്സായപ്പോൾ സംരക്ഷണം നൽകിയ പിതാമഹനും യാത്രയായി. തീർത്തും അനാഥത്വം നിറഞ്ഞ ബാല്യം. മാതാപിതാക്കളുടെ ജീവിതകാലത്ത് മക്കൾ മരണമടയുക എന്നുള്ളത് അസഹനീയമായ ഒന്നാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പരിശുദ്ധ കരങ്ങൾ കൊണ്ടാണ് 6 മക്കളെയും ഖബറടക്കിയത്. എന്നിട്ടും അവിടുന്ന് പറഞ്ഞതും പഠിപ്പിച്ചതും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ചെറിയ പ്രയാസങ്ങൾ സംഭവിക്കുമ്പോൾ മനസ്സ് അസ്വസ്ഥമായി കൊണ്ട് വിലപിക്കുന്ന നമ്മൾ പഠിക്കേണ്ടത് പുണ്യനബിയുടെ ജീവിതത്തെക്കുറിച്ചാണ്.